നമസ്കാരം. ഡോക്ടർ പ്രമോദ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റ് ഈ കഴിഞ്ഞിടെയായിട്ട് ഫേസ്ബുക്കിൽ കൂടെ ചോദിച്ച ഒരു ചോദ്യമാണ്. അതായത് ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ TURP, അത് എൻഡോസ്കോപ്പിക് സർജറി കഴിഞ്ഞാൽ പിന്നെ ഗർഭിണിയാകുന്നതിന് സാധ്യതയുണ്ടോയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരമായിട്ട് ഞാൻ പറയുന്നതാണ്, വളരെ ചുരുക്കമായിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഫാമിലി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ആണ് സാധാരണ ഈ ഓപ്പറേഷൻ ചെയ്യാറുള്ളൂ. ഈ അസുഖം സാധാരണ കാണുന്ന ഒരു 50 വയസ്സൊക്കെ ശേഷമാണ് നമ്മൾ സാധാരണ ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ ചോദ്യം സാധാരണ ആയി ചോദിക്കുന്ന ഒരു ചോദ്യമല്ലെങ്കിലും ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നതിന് അതെന്നുകൊണ്ട് ഞാനതിൻ്റെ ഉത്തരം പറയുകയാണ്. പ്രോസ്റ്റേറ്റ് സർജറി കഴിഞ്ഞാൽ നമ്മൾ പ്രോസ്റ്റേറ്റ് സർജറി ചെയ്യുന്ന എൻഡോസ്കോപ്പിക് സർജറിയാണ്. എൻഡോസ്കോപ്പിക് സർജറി ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് മൂത്രക്കുഴലിനെ ചുറ്റിയിരിക്കുകയാണ്. മൂത്രക്കുഴലിനെ ചുറ്റിയിരിക്കുന്ന പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് നമ്മൾ എടുക്കുമ്പോൾ, എൻഡോസ്കോപ്പിക് വഴി എടുക്കുമ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ കൂടെ ഒരു ഭാഗം യൂറിത്ര, അതായത് മൂത്രക്കുഴലിലൂടെ നമ്മൾ റിമൂവ് ചെയ്യും. ആ മൂത്രക്കുഴൽ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒരറ്റത്ത്, അതിൻ്റെ ഏറ്റവും ആ ബ്ലാഡറിൻ്റെ തൊട്ട ഉള്ള അറ്റത്ത് അതിൻ്റെ ഒരു സ്പിങ്ക്ടറുണ്ട്, ഒരു പേശിയുണ്ട്. അത് സാധാരണ ആവശ്യമുള്ളപ്പോൾ അത് അടയുകയും അത് മൂത്രം ഒഴിക്കാതിരിക്കുമ്പോൾ അത് അടഞ്ഞിരിക്കുകയും മൂത്രം ഒഴിക്കണം എന്ന് തോന്നുമ്പോൾ തുറന്നു കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇജാക്കുലേഷൻ ഉണ്ടാകും, ബീജസങ്കലനം ഉണ്ടാകുമ്പം എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ, ഈ ഓർഗാസമായി കഴിഞ്ഞ് ബീജസങ്കലനം വരുമ്പോൾ ഈ അകത്തുള്ള ഈ പേശി, അതായത് ഇൻറ്റേണൽ സ്പിങ്ക്ടർ എന്നാണ് അതിന് പറയുന്നത്, അത് അടഞ്ഞു പോകും. അടഞ്ഞു പോയിട്ടാണ് ഈ ബീജം വെളിയിലോട്ട് വരുന്നത്. എന്തെങ്കിലും ഒരു കാരണവശാൽ ആ പേശികൾ അടഞ്ഞില്ലെങ്കിൽ ഈ ബീജം ബ്ലാഡറിനകത്തോട്ട് മൂത്രസഞ്ചിക്കകത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ഈ സെയിം മെക്കാനിസമാണ് നമ്മൾ ഈ പ്രോസ്റ്റേറ്റിൻ്റെ സർജറി കഴിഞ്ഞാൽ യൂറിത്രയും ഈ ഇൻറ്റേണൽ സ്പിങ്ക്ടറും കൂടെ നമ്മൾ റിമൂവ് ചെയ്യും. അപ്പോൾ എന്തോ പറ്റുമെന്ന് ചോദിച്ചാൽ, ബീജ ഉൽപ്പാദനം ഉണ്ടാകും, അത് ട്യൂബിനകത്ത് വഴി യൂറിത്രയ്ക്കകത്ത് വരും. യൂറിത്രയിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഏറ്റവും തടസ്സമില്ലാതെ പോകുന്നത് ഈ സ്പിങ്ക്ടർ മാറ്റിക്കഴിഞ്ഞാൽ തടസ്സമില്ലാതെ പോകുന്ന ബ്ലാഡറിനകത്തോട്ടാണ്. അപ്പോൾ ഈ ബീജം വരുന്നതായിട്ട് തോന്നും, പക്ഷേ വെളിയിൽ വരത്തില്ല, ഇത് ബ്ലാഡറിനകത്തോട്ട് പോകും. അതാണ് റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ. അതുകൊണ്ട് എന്താ പറ്റുമെന്ന് ചോദിച്ചാൽ, റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ വരുമ്പോൾ വെളിയിലോട്ടുള്ള ബീജം വരാത്തത് കൊണ്ട് ഗർഭിണിയാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ വളരെ ചുരുക്കമായിട്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് കുറച്ചൊരു ഈ ബീജത്തിൻ്റെ അളവ് കുറഞ്ഞിരിക്കുകയും എന്നാൽ കുറച്ച് ബീജം ഈ സാധാരണ പാസേജ്, നോർമൽ പാസേജ് വഴി യൂറിത്ര വഴി വെളിയിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് 100% ഗർഭിണി ആകത്തില്ല എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഇതൊരു ഇൻഫെർട്ടിൽ, ഇതൊരു അതുപോലുള്ള പിന്നെ ഗർഭധാരണം ഒഴിവാക്കാനുള്ള ഒരു ഓപ്പറേഷനല്ല. ചിലപ്പോൾ ബീജത്തിൽ അണുക്കളുണ്ടെങ്കിൽ ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. സാധാരണ രീതിയിൽ ഈ റിട്രോഗ്രേഡ് ഇജാക്കുലേഷനാണ് സംഭവിക്കുന്നത്. പിന്നെ അടുത്ത പ്രാവശ്യം മൂത്രം ഒഴിക്കുമ്പോൾ ചിലപ്പം ഇത് കുറച്ച് ബീജമെങ്കിലും മൂത്രത്തിൽ കൂടെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും കാരണവശാൽ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്ക് ഒരു ഗർഭധാരണത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത് ഒഴിക്കുന്ന യൂറിൽ നിന്ന് ഈ സ്പാം സെപ്പറേറ്റ് ചെയ്യാം, ഫിൽട്ടർ ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇൻട്രായുട്രൈൻ ഇൻസെമിനേഷനോ IVF ഒക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സാധാരണ രീതിയിൽ TURP കഴിഞ്ഞ ആൾക്കാർക്ക് ഗർഭധാരണം വളരെ സാധ്യത കുറവാണ്. ചിലപ്പോൾ ഉണ്ടായെങ്കിൽ അത് ഇതുകൊണ്ട് ഉണ്ടാകത്തില്ല എന്ന് 100% നമുക്ക് പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് ഈ എന്തെങ്കിലും അങ്ങനെ ഒരു ഇൻഫെർട്ടിലിറ്റി മെഷേഴ്സ് അങ്ങനെ എന്തെങ്കിലും ഒരു എടുക്കുകയാണെങ്കിൽ ഈ ഇത് കഴിഞ്ഞിട്ടുള്ള ബീജം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനകത്ത് സ്പേം ഉണ്ടോ എന്ന് നോക്കണം. സ്പേം ഉണ്ടെങ്കിൽ ഗർഭിണിയാകാനുള്ള സാധ്യത ഉണ്ട്. നന്ദി, നമസ്കാരം. ഇനിയും മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.